ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരിചന്ദ്രായ രാധികായ തഥാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും കേൾക്കാലോ അല്ലെ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, ഹരേ കൃഷ്ണ. അന്ത്യലീലയിലെ അധ്യായം 13 ജഗദാനന്ദ പണ്ഡിതനും രഘുനാഥ ഭട്ടഗോസ്വാമിക്കും ഒപ്പമുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ലീലകൾ. ശ്രീല ഭക്തി വിനോദ് ഠാക്കൂർ 13-ാം അധ്യായത്തിന്റെ താഴെ കൊടുത്തിട്ടുള്ള സംഗ്രഹം അദ്ദേഹത്തിന്റെ അമൃതപ്രവാഹ ഭാഷ്യത്തിൽ നൽകുന്നുണ്ട്. ശ്രീ ചൈതന്യ മഹാപ്രഭു തറയിൽ വിരിച്ച വാഴപ്പോളകളിൽ ഒട്ടും സുഖകരമല്ലാതെ കിടന്നുറങ്ങുന്നതിനെ പറ്റി ചിന്തിച്ച ജഗദാനന്ദൻ ഭഗവാന് വേണ്ടി ഒരു ചെറിയ കിടക്കയും തലയിണയും ഉണ്ടാക്കി. എന്നാൽ ഭഗവാൻ അവ സ്വീകരിച്ചില്ല. അപ്പോൾ സ്വരൂപ് ദാമോദര ഗോസ്വാമി വാഴപ്പോളകളെ വളരെ നേർത്തതായി കീറിയെടുത്ത് മറ്റൊരു കിടക്കയും തലയിണയും ഉണ്ടാക്കി നൽകി. മഹാപ്രഭു ആദ്യം അത് ശക്തമായി എതിർത്തുവെങ്കിലും പിന്നീട് അവ സ്വീകരിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അനുഭാവത്തോടെ ജഗദാനന്ദ പണ്ഡിതൻ വൃന്ദാവനത്തിലേക്ക് പോവുകയും സനാതന ഗോസ്വാമിയുമായി ഭക്തിപരമായ ധാരാളം വിഷയങ്ങളിൽ ചർച്ച ചെയ്യുകയും ചെയ്തു. മുകുന്ദ സരസ്വതിയുടെ വസ്ത്രത്തെക്കുറിച്ചും അവിടെ ചർച്ചയുണ്ടായി. ജഗദാനന്ദൻ ജഗന്നാഥപുരിയിലേക്ക് മടങ്ങി വന്നപ്പോൾ സനാതന ഗോസ്വാമി കൊടുത്തയച്ച ചില ഉപഹാരങ്ങൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് സമ്മാനിക്കുകയും പീലു എന്ന ഫലത്തെക്കുറിച്ച് ഉള്ള സംഭവം അവിടെ ഉണ്ടാവുകയും ചെയ്തു. ഒരിക്കൽ ചൈതന്യ മഹാപ്രഭു ഒരു ദേവദാസിയുടെ ഗാനം കേട്ട് ഹർഷോന്മത്തനാവുകയുണ്ടായി. ആരാണ് പാടുന്നതെന്ന് അറിയാതെ മുള്ളുകൾ നിറഞ്ഞ കുറ്റിച്ചെടികൾക്കിടയിലൂടെ അത് കേൾക്കുന്നിടത്തേക്ക് ഓടി. പക്ഷെ ഒരു സ്ത്രീയാണ് പാടുന്നതെന്ന് ഗോവിന്ദൻ അറിയിച്ചപ്പോൾ ഭഗവാൻ തൽക്ഷണം ഓട്ടം നിർത്തുകയും സ്ത്രീകൾ പാടുന്നത് സന്യാസിമാരും വൈഷ്ണവരും കേൾക്കരുതെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു എല്ലാവർക്കും ഒരു ശിക്ഷണം നൽകി. രഘുനാഥ ഭട്ടഗോസ്വാമി അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിനു ശേഷം വാരണാസിയിൽ നിന്നും ജഗന്നാഥപുരിയിലേക്ക് പോകുന്ന വഴി രാമനാഥ വിശ്വാസ പണ്ഡിതനെ കണ്ടുമുട്ടി. വിശ്വാസ പണ്ഡിതൻ അയാളുടെ വിദ്യാഭ്യാസത്തിൽ വളരെ അഹങ്കരിച്ചിരുന്നു. അയാൾ ഒരു അവ്യക്തിഗതവാദിയായിരുന്നതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു അയാൾക്ക് വലിയ സ്വീകാര്യത നൽകിയിരുന്നില്ല. രഘുനാഥ ഭട്ടഗോസ്വാമിയുടെ ജീവിതത്തിന്റെ ഒരു സംഗ്രഹത്തോടെ ഈ അധ്യായം സമാപിക്കുന്നു. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഹരേ കൃഷ്ണ. ഇവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭു സന്യാസിയാണ് അല്ലെ? നമ്മൾ നേരത്തെ കണ്ടു. എന്താ പറയാ, സുഗന്ധദ്രവ്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടുപോയപ്പോഴേ ജഗദാനന്ദ പണ്ഡിതനോട് അത് സ്വീകരിച്ചില്ല അല്ലെ? ജഗദാനന്ദ പണ്ഡിതൻ ദേഷ്യം പിടിച്ചിട്ട് അത് കലം തറയിലേക്ക് എറിയുകയും മുടക്കുകയൊക്കെ ചെയ്യുകയുണ്ടായി അല്ലെ? പിന്നീട് ഉപവാസമൊക്കെ അനുഷ്ഠിക്കുകയുണ്ടായി. മഹാപ്രഭു പിന്നീട് അദ്ദേഹത്തെ സമാധാനിപ്പിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് നിവേദ്യമൊക്കെ കഴിക്കുകയുണ്ടായി അല്ലെ? അപ്പൊ അതുപോലെ തന്നെ ഇവിടെ പറയുന്നു മഹാപ്രഭു കിടക്കുന്നത് അല്ലെ? ആരാണ് മഹാപ്രഭു? സാക്ഷാൽ പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് അല്ലെ? നല്ലൊരു സന്യാസിയുടെ രൂപത്തിലാണ് ഇവിടെ ലീലകൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സന്യാസി എങ്ങനെ ആയിരിക്കണമെന്ന് കാണിച്ചു തരുന്നതിനായിട്ട് അദ്ദേഹം അങ്ങനെയുള്ള വലിയ മെത്തയിലൊന്നും കിടന്നില്ല. എവിടെയാണ് പറയുന്നത്? തറയിൽ വിരിച്ച വാഴപ്പോളകളിൽ ഒട്ടും സുഖകരമല്ലാതെ കിടന്നുറങ്ങി അല്ലെ? വാഴയുടെ പുറമെയുള്ള അതിന്റെ തൊലി, വാഴപ്പോള, അതിലാണ് കിടന്നുറങ്ങി. അപ്പൊ ജഗദാനന്ദൻ ഭഗവാന് വേണ്ടിയിട്ട് കിടക്കും തലയിണൊക്കെ ഉണ്ടാക്കിയിട്ടും അത് സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞു. പിന്നീട് സ്വരൂപ് ദാമോദര ഗോസ്വാമി വാഴപ്പോളകളൊക്കെ നേർത്ത കയറിയിട്ട് മറ്റൊരു കിടക്കയും തലയിണ ഉണ്ടാക്കിയിട്ട് മഹാപ്രഭുവിന് കൊടുത്തെങ്കിലും അത് ആദ്യം സ്വീകരിച്ചില്ല, പിന്നീട് സ്വീകരിക്കുകയുണ്ടായി. അപ്പോ ഒരു സന്യാസി എങ്ങനെയായിരിക്കണം എന്നുള്ളത് കാണിച്ചു തരുന്ന ഒരു ബ്രഹ്മചാരി, സന്യാസി, ഇവരൊക്കെ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിനായിട്ട് തൻ്റെ മനസ്സും വാക്കും ശരീരം ഒക്കെ ഭഗവാന് നൽകിക്കൊണ്ട് ജീവിക്കുന്നവരാണ്. അവരെയും ശരീരത്തിന് അമിതമായിട്ടുള്ള പ്രാധാന്യം നൽകില്ല അല്ലെ? മഹാപ്രഭു നേരത്തെയുള്ള നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ അതായിരുന്നു.
ശരീരത്തിന് ആവശ്യമുള്ള രഘുനാഥദാസ് ഗോസ്വാമിക്കായാലും മറ്റുള്ളവർക്കൊക്കെ നൽകിയിട്ടുള്ള നിർദ്ദേശങ്ങൾ സനാതന ഗോസ്വാമി മറ്റുള്ളവർക്ക് നൽകിയിട്ടുള്ളത് ഭൗതികമായിട്ടുള്ള ആസ്വാദന വിഷയങ്ങളൊക്കെ ഉപേക്ഷിക്കാനായിട്ടാണ്. എന്തിന് പ്രസാദം പോലും അമിതമായിട്ട് കഴിക്കരുതെന്നും അതിനായിട്ട് ആഗ്രഹിക്കരുതെന്നും. അതുപോലെ വസ്ത്രങ്ങളും വലിയ വസ്ത്രങ്ങളൊക്കെ നേരത്തെ കണ്ടു. സനാതന ഗോസ്വാമി നല്ലൊരു കമ്പിളി വസ്ത്രം കമ്പിളി പുതച്ചതുകൊണ്ട് മഹാപ്രഭു അദ്ദേഹത്തെ ഒരു നോട്ടം നോക്കുകയേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ സനാതന ഗോസ്വാമിക്ക് മനസ്സിലായി ഇത് ഉപേക്ഷിക്കണം അല്ലെ. എന്നിട്ട് എന്താ ചെയ്തതില് ഒരു ശൂദ്രന്റെ അടുത്ത് കൊണ്ടുപോയിട്ട് അദ്ദേഹത്തിന്റെ പഴകിയ കീറിയ കമ്പിളി വാങ്ങിച്ചിട്ട് പുതിയത് പകരം നൽകുകയുണ്ടായി അല്ലെ. അപ്പോ ഒരു സന്യാസി ബ്രഹ്മചാരി അവരൊക്കെ ഇങ്ങനെയുള്ള പരിത്യാഗ ജീവിതം നയിക്കുന്നവരാണ് അല്ലെ. പലരും പരാതി പറയുന്ന തറയിലാണ് കിടക്കുന്നത്, ബെഡില്ല, ഇതൊക്കെ അല്ലെ. ഇതിലൊക്കെ തപശ്ചര്യയാണ് ബ്രഹ്മചര്യ ജീവിതം. അതിന് സാധിക്കില്ലെങ്കിൽ ഗൃഹസ്ഥനായിട്ട് മാറാം. ഗൃഹസ്ഥന്മാർക്ക് ഓരോ ആശ്രമത്തിന് ഓരോ വ്യവസ്ഥകൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഗൃഹസ്ഥനായിട്ട് മെത്തയിലൊക്കെ കിടക്കാം. അപ്പൊ ബ്രഹ്മചാരി ആശ്രമമായാലും സന്യാസി ആശ്രമമൊക്കെ ആയാലും പലതരത്തിലുള്ള ഇങ്ങനെയുള്ള ചിട്ടകളുണ്ട്. അത് നമ്മൾ തീർച്ചയായിട്ടും പാലിക്കണം. അപ്പോ മഹാപ്രഭു സ്വയം കാണിച്ചു തരുന്നു തറയിൽ കിടന്നിട്ടൊക്കെ. നമുക്കിവിടെ ബാംഗ്ലൂരിൽ ടെമ്പിൾ പ്രസിഡന്റ് നാമനിഷ്ഠദാസ് പ്രഭുജി നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും. അദ്ദേഹത്തിന്റെ മുറിയിൽ പോയാൽ കാണാൻ സാധിക്കും. അവിടെ കട്ടിലും കിടക്കൊന്നും കാണാൻ സാധിക്കില്ല. ഒരു പുല്ലുപായി മാത്രമുണ്ട്. അവിടെയാണ് പ്രഭുജി കിടക്കുക. പ്രഭു മാത്രമല്ല, ധാരാളം അങ്ങനെയുള്ള ബ്രഹ്മചാരികളും ശുദ്ധഭക്തന്മാരൊക്കെ ഉണ്ട്. അവരൊക്കെ അങ്ങനെ എന്താ പറയാ, അത്രയും സിമ്പിൾ ലൈഫാണ്. പ്രഭുപാദര് ഇപ്പൊ പറയല്ലേ, സിമ്പിൾ ലിവിങ് ഹൈ തിങ്കിങ്. അപ്പൊ അതാണ് അവരൊക്കെ ചെയ്ത് കാണിച്ചു തരുന്നത്. അപ്പൊ അങ്ങനെയാണ് ഭഗവാൻ തന്നെ ഇവിടെ അങ്ങനെ കാണിച്ചു തരുന്ന ഒരു സന്യാസി എങ്ങനെ ആയിരിക്കണം, ഒരു ബ്രഹ്മചാരി ആയിരിക്കണം എന്നുള്ള കാര്യം. അപ്പൊ ഇതാണ് തപശ്ചര്യ എന്ന് പറയുന്നത്. നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. കൃഷ്ണവിച്ഛേദാ ക്ഷീണേ ചാഭീമനസ്തനു ദാദേ ഫുല്ലദാംബാവേർയസ്യാം തം ഗൗരമാശ്രയേ. കൃഷ്ണവിച്ഛേദജാതാർത്യ ക്ഷീണേ ചാഭീമനസ്തനു ദദാദേ ഫുല്ലദാംബാവേർയസ്യ തം ഗൗരമാശ്രയേ. ഭഗവാൻ ഗൗരചന്ദ്രന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ ആശ്രയം നേടട്ടെ. കൃഷ്ണനിൽ നിന്നുള്ള വിരഹത്തിന്റെ വേദന മൂലം മഹാപ്രഭുവിന്റെ മനസ്സ് തളരുകയും ശരീരം വളരെ മെലിയുകയും ചെയ്തിരിക്കുന്നു. പക്ഷെ ഭഗവാനോടുള്ള ഹർഷോന്മാദ പ്രേമം അനുഭവപ്പെട്ടപ്പോൾ അവിടുന്ന് വീണ്ടും പൂർണ്ണ ശക്തനായിത്തീർന്നു. ജയ ജയ ശ്രീ ചൈതന്യ, ജയ നിത്യാനന്ദ, ജയ ദ്വൈത ചന്ദ്ര, ജയ ഗൗര ഭക്തവൃന്ദ. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് എല്ലാ സ്തുതികളും, നിത്യാനന്ദ പ്രഭുവിന് എല്ലാ സ്തുതികളും, അദ്വൈതാചാര്യന് എല്ലാ സ്തുതികളും, ഭഗവാന്റെ എല്ലാ ഭക്തർക്കും എല്ലാ സ്തുതികളും. ഈ വിധത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗദാനന്ദ പണ്ഡിതന്റെ സംഘത്തിൽ ശുദ്ധ പ്രേമത്താൽ അനുഭവപ്പെടുന്ന വ്യത്യസ്ത അതീന്ദ്രിയ ബന്ധങ്ങൾ ആസ്വദിച്ചു. കൃഷ്ണനിൽ നിന്നുള്ള വേർപാടിന്റെ ദുഃഖം ഭഗവാന്റെ മനസ്സിനെ ക്ഷീണിപ്പിക്കുകയും ശരീരഘടന ശോഷിപ്പിക്കുകയും ചെയ്തു. പക്ഷേ പ്രേമോന്മാദ വികാരങ്ങൾ അനുഭവപ്പെട്ടപ്പോൾ മഹാപ്രഭുവിന്റെ ആരോഗ്യം വീണ്ടും പുഷ്ടിപ്പെട്ടു. മഹാപ്രഭു വളരെ മെലിഞ്ഞതായതിനാൽ ഉണങ്ങിയ വാഴപ്പോളയിൽ വിശ്രമത്തിനായി ശയിക്കുമ്പോൾ അവിടുത്തെ അസ്ഥികൾക്ക് വേദനയുണ്ടായി. ശ്രീചൈതന്യ മഹാപ്രഭു വേദന അനുഭവിക്കുന്നത് കാണുന്നതിൽ എല്ലാ ഭക്തരും വളരെ ദുഃഖിച്ചു. തീർച്ചയായും അവർക്കത് സഹിക്കാൻ കഴിയുമായിരുന്നില്ല. അപ്പോൾ ജഗദാനന്ദ പണ്ഡിതൻ ഒരു ഉപായം കണ്ടെത്തി. അദ്ദേഹം കുറെ നേർത്ത തുണി ശേഖരിച്ച് രക്തസിന്ദൂരം എന്ന രാസവസ്തു ചേർത്ത് അവയ്ക്ക് നിറം കൊടുത്തു. പിന്നീട് അതിൽ ഒരു ശിമൂല വൃക്ഷത്തിൽ നിന്നുള്ള പഞ്ഞി നിറച്ചു. ഈ രീതിയിൽ അദ്ദേഹം ഒരു മെത്തയും തലയിണയും ഉണ്ടാക്കുകയും അതിൽ ശയിക്കാൻ ഭഗവാനോട് ആവശ്യപ്പെടണമെന്ന് പറഞ്ഞ് ഗോവിന്ദനെ ഏൽപ്പിക്കുകയും ചെയ്തു. ജഗദാനന്ദൻ സ്വരൂപ് ദാമോദര ഗോസ്വാമിയോട് പറഞ്ഞു, ഇന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു മെത്തയിൽ ശയിക്കണമെന്ന് ദയവായി അങ്ങ് തന്നെ നിർബന്ധിക്കണം. ഭഗവാന് ശയിക്കാൻ സമയമായപ്പോൾ സ്വരൂപ് ദാമോദരൻ സമീപത്ത് നിലയുറപ്പിച്ചു. പക്ഷെ മെത്തയും തലയിണയും കണ്ടപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു തൽക്ഷണം അത്യന്തം കുപിതനായി. ഭഗവാൻ ഗോവിന്ദനോട് ചോദിച്ചു, ആരാണ് ഇത് ഉണ്ടാക്കിയത്? ഗോവിന്ദൻ ജഗദാനന്ദ പണ്ഡിതന്റെ പേര് പറഞ്ഞപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് അല്പം ഭയമുളവായി. മെത്തയും തലയിണയും മാറ്റിയ ഇടാൻ ഗോവിന്ദനോട് ആവശ്യപ്പെട്ടിട്ട് ഭഗവാൻ ഉണങ്ങിയ വാഴപ്പോളയിൽ ശയിച്ചു.
സ്വരൂപ് ദാമോദരൻ ഭഗവാനോട് പറഞ്ഞു, എന്റെ പ്രഭു, അങ്ങയുടെ പരമേച്ഛയെ എതിർക്കുവാൻ എനിക്ക് കഴിയില്ല എന്റെ ഭഗവാനെ. പക്ഷെ അങ്ങ് ഈ മെത്ത സ്വീകരിക്കാത്ത പക്ഷം ജഗദാനന്ദ പണ്ഡിതന് വലിയ ദുഃഖം അനുഭവപ്പെടും. ശ്രീ ചൈതന്യ മഹാപ്രഭു മറുപടി പറഞ്ഞു, അങ്ങനെയെങ്കിൽ നിങ്ങൾ എനിക്ക് കിടക്കാൻ ഒരു കട്ടിൽ കൂടി കൊണ്ടുവരൂ. ഞാൻ ഭൗതിക സുഖം ആസ്വദിക്കണമെന്ന് ജഗദാനന്ദൻ ആഗ്രഹിക്കുന്നു. ഞാനൊരു സന്യാസിയാണ്, അതിനാൽ ഞാൻ നിർബന്ധമായും തറയിൽ ശയിക്കണം. ഞാൻ കട്ടിലും മെത്തയും തലയിണയും ഉപയോഗിക്കുന്നത് വളരെ ലജ്ജാകരമായിരിക്കും. അപ്പൊ എന്താണ് മഹാപ്രഭു പറയുന്നത്? ദേഷ്യം പിടിച്ചിട്ട് പറഞ്ഞു, എന്നാലൊരു കട്ടിലും ഒക്കെ ഇവിടെ കൊണ്ടേക്കൂ, ഞാൻ എല്ലാ ഭൗതിക സുഖങ്ങളും ആസ്വദിക്കട്ടെ എന്നാണ് ജഗദാനന്ദൻ വിചാരിക്കുന്നത്. അല്ലെ, ജഗദാനന്ദൻ നേരത്തെ പറഞ്ഞു സത്യഭാമയുടെ അവതാരമാണ്, കൃഷ്ണലീലയുള്ള സത്യഭാമയാണ് ഇവിടെ ജഗദാനന്ദ പണ്ഡിറ്റായിട്ട് വന്നിട്ടുള്ളത്. സ്വരൂപ് ദാമോദരൻ മടങ്ങിയെത്തി ഈ സംഭവങ്ങളെല്ലാം വിവരിച്ചപ്പോൾ ജഗദാനന്ദ പണ്ഡിതന് വളരെയധികം ദുഃഖമുണ്ടായി. സ്വരൂപ് ദാമോദര ഗോസ്വാമി അപ്പോൾ മറ്റൊരു ഉപായം കണ്ടെത്തി. അദ്ദേഹം ആദ്യം നേന്ത്രവാഴയുടെ ഉണങ്ങിയ ഇലകൾ വളരെയധികം സംഭരിച്ചു. അദ്ദേഹം അതിനുശേഷം ആ ഇലകൾ തന്റെ നഖങ്ങൾ കൊണ്ട് ചീന്തി ചീന്തി ചെറിയ നാരുകളാക്കി ഒരു ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ 2 ബാഹ്യവസ്ത്രങ്ങളിൽ നിറച്ചു. ഈ വിധത്തിൽ സ്വരൂപ് ദാമോദര ഗോസ്വാമി ഏതാനും കിടക്കകളും ഒരു തലയിണയും ഉണ്ടാക്കുകയും ഭക്തരുടെ വളരെയധികം പരിശ്രമത്തിന് ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു അവ സ്വീകരിക്കുകയും ചെയ്തു. ഭഗവാൻ ആ കിടക്കയിൽ ശയിക്കുന്നത് കണ്ട് എല്ലാവരും സന്തോഷിച്ചു. എന്നാൽ ജഗദാനന്ദ പണ്ഡിതൻ ആന്തരികമായി കുപിതനും ബാഹ്യമായി ദുഃഖിതനുമായി കാണപ്പെട്ടു. മുമ്പ് ജഗദാനന്ദ പണ്ഡിതൻ വൃന്ദാവനത്തിൽ പോകാൻ ആഗ്രഹിച്ചപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് അനുവാദം നൽകിയില്ല. അതിനാൽ അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞതുമില്ല. ഇപ്പോൾ ജഗദാനന്ദ പണ്ഡിതൻ അദ്ദേഹത്തിന്റെ കോപവും താപവും ഒളിപ്പിച്ചുകൊണ്ട് മധുരയിലേക്ക് പോകാൻ വീണ്ടും ചൈതന്യ മഹാപ്രഭുവിനോട് അനുവാദം ചോദിച്ചു. ശ്രീ ചൈതന്യ മഹാപ്രഭു വളരെ സ്നേഹത്തോട് പറഞ്ഞു, നിങ്ങൾ മധുരയിലേക്ക് പോകുമ്പോൾ എന്നോട് കോപിക്കുന്ന വശം നിങ്ങൾ വെറും ഒരു യാചകനായി തീരുകയും എന്നെ വിമർശിക്കുകയും ചെയ്യും. ഭഗവാന്റെ പാതാരവിന്ദങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജഗദാനന്ദ പണ്ഡിതൻ പറഞ്ഞു, ദീർഘകാലമായി വൃന്ദാവനത്തിലേക്ക് പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങയുടെ ഭഗവത് പാദത്തിന്റെ അനുവാദമില്ലാതെ എനിക്ക് പോകാൻ കഴിയില്ല. ഇപ്പോൾ അങ്ങ് എനിക്ക് തീർച്ചയായും അനുവാദം നൽകണം. തീർച്ചയായും എനിക്ക് അവിടെ പോകണം. ജഗദാനന്ദ പണ്ഡിതനുള്ള സ്നേഹം മൂലം ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് പോകാൻ അനുവാദം നൽകില്ല. പക്ഷേ ജഗദാനന്ദ പണ്ഡിതൻ ആവർത്തിച്ച് നിർബന്ധം പിടിച്ചപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന് പോകാൻ അനുവാദം നൽകി. ജഗദാനന്ദൻ അപ്പോൾ സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ ഒരു അഭ്യർത്ഥന നടത്തി, വളരെ കാലമായി ഞാൻ വൃന്ദാവനത്തിൽ പോകാൻ ആഗ്രഹിക്കുന്നു. ഭഗവാന്റെ അനുവാദമില്ലാതെ എങ്ങനെ തന്നെയായാലും എനിക്ക് അവിടെ പോകാൻ കഴിയില്ല. നിങ്ങൾക്ക് ദേഷ്യമായത് കൊണ്ടാണ് നിങ്ങൾ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാപ്രഭു ഇപ്പോഴും അനുവാദം നിരസിക്കുന്നു. സ്വാഭാവികമായി തന്നെ വൃന്ദാവനത്തിലേക്ക് പോകുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിനാൽ മഹാപ്രഭു ദയവായി അനുവാദം നൽകണമെന്ന് മഹാപ്രഭുവിനോട് വിനീതമായി അഭ്യർത്ഥിക്കണം. ഇതിനെ തുടർന്ന് സ്വരൂപ് ദാമോദര ഗോസ്വാമി ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദപത്മങ്ങളിൽ ഈ അഭ്യർത്ഥന സമർപ്പിച്ചു. ജഗദാനന്ദ പണ്ഡിതൻ വൃന്ദാവനത്തിലേക്ക് പോകുവാൻ തീവ്രമായി ആഗ്രഹിക്കുന്നു. അദ്ദേഹം വീണ്ടും വീണ്ടും അങ്ങയുടെ അനുവാദം യാചിക്കുന്നു. അതിനാൽ ദയവായി അദ്ദേഹത്തിന് ഒരിക്കൽ പോയി വരാൻ അനുവാദം നൽകണം. അങ്ങ് അദ്ദേഹത്തിന് ബംഗാളിൽ പോയി ശജി മാതാവിനെ കാണാൻ അനുവാദം നൽകിയതുപോലെ വൃന്ദാവനം പോയി കാണാനും തിരികെ ഇവിടെ വരാനും അനുമതി നൽകണം. സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ അഭ്യർത്ഥന മേൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗദാനന്ദ പണ്ഡിതന് പോകാൻ അനുമതി നൽകി. ഭഗവാൻ അദ്ദേഹത്തെ താഴെ കൊടുത്തിട്ടുള്ളതുപോലെ ഉപദേശിച്ചു. വാരണാസി പര്യന്ത സച്ചന്തേ യായിബ പദേ ആകെ സാവധാനെ യായിബ ക്ഷത്രിയാദി സാധേ. നിങ്ങൾക്ക് വാരണാസി വരെ ഉപദ്രവങ്ങളില്ലാതെ പോകാം. പക്ഷേ വാരണാസിക്കപ്പുറം ക്ഷത്രിയരുടെ സംഘത്തിൽ വളരെ ശ്രദ്ധാപൂർവം സഞ്ചരിക്കണം. കേവല ഗൗഡിയ പൈലേ ബട പട കരി ബഡേ ബന്ദേ സബാലൂട്ടി ബണ്ടിക്കെ യായി ദേ വിരോധ. പാതയിലെ കൊള്ളക്കാർ ഒരു ബംഗാളി തനിച്ച് യാത്ര ചെയ്യുന്നത് കണ്ടാലുടൻ അവന്റെ പക്കലുള്ളതെല്ലാം പിടിച്ചു പറിക്കുകയും അവനെ വിട്ടയക്കാതെ തടഞ്ഞു വെക്കുകയും ചെയ്യുമായിരുന്നു. മധുരഗേലെ സനാതന സംഗേരഹിബ മധുരാര സ്വാമി സബേര ശരണ വന്ദിബ. നിങ്ങൾ മധുരയിൽ എത്തുമ്പോൾ സനാതന ഗോസ്വാമിയുടെ സംഘത്തിൽ താമസിക്കുകയും മധുരയിലെ പ്രമുഖരായ ആളുകളുടെ പാദങ്ങളിൽ ആദര പ്രണാമങ്ങൾ അർപ്പിക്കുകയും ചെയ്യണം. മധുരാവാസികളോട് സ്വതന്ത്രമായി ഇടവരരുത്. അവരോട് ഒരകലത്തിൽ നിന്ന് ആദരവ് പ്രകടിപ്പിക്കണം. നിങ്ങൾ ഭക്തിയുത സേവനത്തിന്റെ ഒരു പ്രത്യേക തലത്തിലായതിനാൽ നിങ്ങൾക്ക് അവരുടെ പെരുമാറ്റവും ശീലങ്ങളും സ്വീകരിക്കാനാവില്ല. പ്രഭുപാദരിയുടെ അതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, വൃന്ദാവനത്തിലും മധുരയിലും വസിക്കുന്നവർ കൃഷ്ണന്റെ രക്ഷകർത്തൃ വാത്സല്യത്തിലുള്ള ഭക്തരാണ്. അവരുടെ വികാരങ്ങൾ എല്ലായ്പ്പോഴും സ്മാർത്ഥ ബ്രാഹ്മണരുടെ അഭിപ്രായങ്ങൾക്ക് വിരുദ്ധമാണ്. കൃഷ്ണനെ ഐശ്വര്യത്തിൽ ആരാധിക്കുന്ന ഭക്തർക്ക്
സ്വയമേയുള്ള പ്രേമത്തിന്റെ പാത പിന്തുടർന്ന വൃന്ദാവനത്തിലെയും മധുരയിലെയും വസിക്കുന്നവരുടെ വാത്സല്യത്തിന്റെ തലത്തിലുള്ള ഭക്തിയുത സേവനത്തിന്റെ വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിയില്ല. വിധിമാർഗത്തിന്റെ വ്യവസ്ഥാപിതമായ ഭക്തിയുത സേവനത്തിന്റെ തത്വങ്ങൾ തലത്തിലുള്ള ഭക്തർ രാഗമാർഗത്തിൽ അഥവാ നൈസർഗിക പ്രേമത്തിന്റെ തലത്തിലുള്ള ഭക്തിയുത സേവനം തലത്തിലുള്ള പ്രവൃത്തികളെ തെറ്റിദ്ധരിച്ചിരിക്കാം. അതിനാൽ നൈസർഗിക ഭക്തരായിരുന്ന വൃന്ദാവനവാസികളോട് അനാദരവ് കാട്ടാതിരിക്കാൻ അവരിൽ നിന്ന് വേറിട്ട് കഴിയണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗദാനന്ദ പണ്ഡിതനെ ഉപദേശിച്ചു. വൃന്ദാവനത്തിലുള്ളവരൊക്കെ വാത്സല്യഭാവത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത്, ഭഗവാനെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് അവരുടെ പെരുമാറ്റങ്ങളും അവരുടെ വികാരങ്ങളും ഒന്നും പെട്ടെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ പ്രഭുപാദർ എപ്പോഴും പറയും, വൃന്ദാവനത്തിലൊക്കെ പോയി നിൽക്കുകയാണെങ്കിൽ പ്രജവാസികളുമായിട്ട് കുറച്ച് അകലം പാലിക്കണം എന്ന് പറയും. നമ്മൾ എന്തെങ്കിലും ഒഫൻസ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എന്താ പറയാ 1000 മടങ്ങ് അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. വൃന്ദാവനം നല്ലത് തന്നെയാണ്. ഭക്തിത സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ 1000 മടങ്ങ് നമ്മൾ ചെയ്യുന്ന ഭക്തിത സേവനങ്ങൾക്ക് 1000 മടങ്ങ് ഫലം ലഭിക്കും. അതുപോലെ തന്നെ നമ്മൾ ആരെങ്കിലും ഒഫൻഡ് ചെയ്യുകയാണെങ്കിൽ, അപരാധം പ്രവർത്തിക്കുകയാണെങ്കിൽ അതിനും 1000 മടങ്ങ് ഫലം ലഭിക്കും. അപ്പൊ അതുകൊണ്ട് വ്രജവാസികളുമായിട്ട് അവരുമായിട്ട് ഒരു അകലം പാലിക്കണം. അവര് ഭഗവാനെ എന്താ ഈശ്വരനായിട്ട് ഭഗവാനായിട്ടല്ല കാണുന്നത്, ശ്രീകൃഷ്ണനെ ഒരു കൊച്ചുകുട്ടിയായിട്ട് അവരുടെ എന്താ പറയാ മകനായിട്ടും അങ്ങനെയുള്ളതൊക്കെ, അല്ലെങ്കിൽ എന്താ പറയാ കൂട്ടുകാരനായിട്ടും അങ്ങനെയൊക്കെ അവർ പ്രത്യേകിച്ചും എല്ലാവരും എന്താ കൊച്ചുകുട്ടിയായിട്ട് തന്നെയാണ് അവിടെയുള്ള വ്രജവാസികളൊക്കെ കാണും. അപ്പൊ അവരൊരിക്കലും ഭഗവാനായിട്ടില്ല. എന്നാലേ അവരുടെ ആ നിഷ്കളങ്കമായിട്ടുള്ള സ്നേഹം അല്ലെ, നമ്മള് ഭഗവാനായതുകൊണ്ടാണ് നമ്മള് ഭഗവാന്റെ നാമം ജപിക്കും, ഭഗവാനോട് സ്നേഹം പ്രകടിപ്പിക്കും. എന്നാൽ അവര് ഭഗവാനായിട്ട് കണ്ടിട്ടല്ല, അവരുടെ എന്താ പറയാ സ്വന്തം മകനെ പോലെ ലാളിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്ന നിഷ്കളങ്കമായിട്ട്. അതാണ് അവരുടെ ഭക്തി. അപ്പൊ അതുകൊണ്ട് ജഗദാനന്ദ പണ്ഡിതനോട് കുറച്ച് അകലം പാലിക്കണം എന്ന് പറയുകയുണ്ടായി. സനാതന ഗോസ്വാമിയുടെ സഹവാസത്തിൽ വൃന്ദാവനത്തിലെ 12 വനങ്ങളും സന്ദർശിക്കണം. അദ്ദേഹവുമായുള്ള സമ്പർക്കം ഒരു നിമിഷം പോലും ഉപേക്ഷിക്കരുത്. നിങ്ങൾ ഹ്രസ്വകാലത്തേക്ക് മാത്രമേ വൃന്ദാവനത്തിൽ താമസിക്കാവൂ. അതിനുശേഷം കഴിവതും വേഗം ഇവിടെ തിരിച്ചു വരണം. അതുപോലെ ഗോപാലമൂർത്തിയെ കാണുവാൻ ഗോവർദ്ധനഗിരിയിൽ കയറുകയും ചെയ്യരുത്. എന്താ പറയുന്നത്? വൃന്ദാവനത്തില് കുറച്ചു കാലം നിന്നിട്ട് വേഗത്തിൽ തന്നെ തിരിച്ചു വരാനായിട്ട് പറയുന്നു. അതുപോലെ ഗോവർദ്ധനത്തിന്റെ മുകളിൽ കയറരുത് എന്ന് പറയുന്നു അല്ലെ. ഗോവർദ്ധനം സാക്ഷാൽ ഭഗവാൻ തന്നെയാണ്. ഇവിടെ പ്രഭുപാദർ അതിന്റെ ഭാവാർത്ഥത്തിൽ പറയുന്നു, ഗോവർദ്ധനഗിരി സ്വയം ഗോപാലമൂർത്തിയിൽ നിന്ന് അനന്യമായതിനാൽ ഒരുവൻ മല കയറുകയോ അവന്റെ പാദങ്ങളാൽ അതിനെ സ്പർശിക്കുകയോ ചെയ്യരുത്. ഗോപാലമൂർത്തി മറ്റെവിടെയെങ്കിലും എഴുന്നള്ളുമ്പോൾ ഒരു വ്യക്തിക്ക് കാണാം. ഞാൻ വൃന്ദാവനത്തിലേക്ക് 2ാം വട്ടം ഒരിക്കൽ കൂടി വരുന്നുണ്ടെന്നും എനിക്ക് താമസിക്കാൻ അവിടെ ഒരു സ്ഥലം ക്രമീകരിക്കണമെന്നും സനാതന ഗോസ്വാമിയെ അറിയിക്കണം. ഇത് പറഞ്ഞതിന് ശേഷം ഭഗവാൻ ജഗദാനന്ദ പണ്ഡിതനെ ആലിംഗനം ചെയ്യുകയും അദ്ദേഹം അപ്പോൾ ഭഗവാന്റെ പാദപത്മങ്ങളിൽ വന്ദിച്ചതിന് ശേഷം വൃന്ദാവനത്തിലേക്ക് പുറപ്പെടുകയും ചെയ്തു. എല്ലാ ഭക്തരോടും അനുവാദം വാങ്ങിയതിനു ശേഷം യാത്ര പുറപ്പെട്ട അദ്ദേഹം വനപാതയിലൂടെ സഞ്ചരിച്ച് വളരെ വേഗം വാരണാസിയിൽ എത്തിച്ചേർന്നു. അദ്ദേഹം വാരണാസിയിൽ തപൻ മിശ്രയെയും ചന്ദ്രശേഖരനെയും കണ്ടുമുട്ടിയപ്പോൾ അവർ അദ്ദേഹത്തിൽ നിന്നും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സംബന്ധിച്ച കാര്യങ്ങൾ ശ്രവിച്ചു. അവസാനം ജഗദാനന്ദ പണ്ഡിതനും മധുരയിൽ എത്തിച്ചേരുകയും അവിടെ അദ്ദേഹം സനാതന ഗോസ്വാമിയെ കണ്ടുമുട്ടുകയും ചെയ്തു. പരസ്പരം കണ്ടതിൽ അവർ ഇരുവരും വളരെ സന്തുഷ്ടരായി. സനാതന ഗോസ്വാമി ജഗദാനന്ദ പണ്ഡിതനെ കൂട്ടിക്കൊണ്ട് ഓരോ വനങ്ങളും ദർശിച്ച അവസാനം 12ാമത്തെ വനമായ മഹാവനവും ദർശിച്ച് പിന്നീട് ഇരുവരും ഗോകുലത്തിൽ താമസിച്ചു. അവർ സനാതന ഗോസ്വാമിയുടെ ഗുഹയിലാണ് താമസിച്ചെങ്കിലും ജഗദാനന്ദ പണ്ഡിതൻ സ്വന്തം ഭക്ഷണം പാകം ചെയ്യാനായി അടുത്തുള്ള ഒരു ക്ഷേത്രത്തിലേക്ക് പോകുമായിരുന്നു. സനാതന ഗോസ്വാമി മഹാവനത്തിന്റെ പരിസരത്ത് വീട് വീടാന്തരം കയറി വിഷയാചിക്കും. ചിലപ്പോൾ അദ്ദേഹം ഒരു ക്ഷേത്രത്തിലേക്കോ ചിലപ്പോൾ ഒരു ബ്രാഹ്മണന്റെ ഗൃഹത്തിലേക്കോ പോകും. ജഗദാനന്ദ പണ്ഡിതന്റെ എല്ലാ ആവശ്യങ്ങളും സനാതന ഗോസ്വാമി നിറവേറ്റി. അദ്ദേഹം മഹാവന പ്രദേശത്ത് യാചിക്കുകയും ജഗദാനന്ദ പണ്ഡിതനെ ഭക്ഷിക്കാനും പാനം ചെയ്യാനും ആവശ്യമുള്ളതെല്ലാം കൊണ്ടുവരികയും ചെയ്തു. ഒരു ദിവസം ജഗദാനന്ദ പണ്ഡിതൻ സനാതന ഗോസ്വാമിയെ ഉച്ചഭക്ഷണത്തിനായി അടുത്തുള്ള ക്ഷേത്രത്തിലേക്ക് ക്ഷണിച്ചിട്ട് തന്റെ നിത്യവൃത്തികൾ പൂർത്തീകരിച്ച ശേഷം പാചകം ചെയ്യാൻ ആരംഭിച്ചു. മുകുന്ദ സരസ്വതി എന്ന നാമമുള്ള ഒരു മഹാസന്യാസി സനാതന ഗോസ്വാമിക്ക് നേരത്തെ ഒരു ബാഹ്യവസ്ത്രം നൽകിയിരുന്നു. സനാതന ഗോസ്വാമി ജഗദാനന്ദ പണ്ഡിതന്റെ വാതിൽക്കൽ വന്ന് ഇരുന്നപ്പോൾ ഈ വസ്ത്രം അദ്ദേഹത്തിന്റെ ശിരസിൽ ചുറ്റിക്കെട്ടിയിരുന്നു.
ആ ചുവന്ന തുണി ശ്രീചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് ലഭിച്ച സമ്മാനമാണെന്ന് കരുതിയ ജഗദാനന്ദ പണ്ഡിതൻ പ്രേമാവിഷ്ടനായി. അതിനാൽ അദ്ദേഹം സനാതന ഗോസ്വാമിയോട് ഇപ്രകാരം ചോദിച്ചു: നിങ്ങളുടെ ശിരസിലെ ഈ ചുവന്ന വസ്ത്രം നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിച്ചു? ജഗദാനന്ദൻ ചോദിച്ചു. സനാതന ഗോസ്വാമി മറുപടി പറഞ്ഞു: ഇത് മുകുന്ദ സരസ്വതി എനിക്ക് നൽകിയതാണ്. ഇത് കേട്ട ജഗദാനന്ദ പണ്ഡിതൻ തൽക്ഷണം അത്യന്തം ക്രുദ്ധനാവുകയും പാചകം ചെയ്യുന്ന ഒരു കലമെടുത്ത് സനാതന ഗോസ്വാമിയെ പ്രഹരിക്കാൻ ഒരുക്കുകയും ചെയ്തു. സനാതന ഗോസ്വാമിക്ക് എങ്ങനെയായാലും ജഗദാനന്ദ പണ്ഡിതനെ ശരിക്കും അറിയാമായിരുന്നതിനാൽ അദ്ദേഹം അല്പം ലജ്ജിതനായി. ജഗദാനന്ദൻ അതിനാൽ പാചകക്കലം അടുപ്പിൽ തിരികെ വെച്ചിട്ട് ഇനി പറയും പ്രകാരം സംസാരിച്ചു. തുമി മഹാപ്രഭുരഹാവോ പാർഷദ പ്രധാന തോമസമ മഹാപ്രഭുര പ്രിയ നഹിയാന. നിങ്ങൾ ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ മുഖ്യ പാർഷദന്മാരിൽ ഒരാളാണ്. തീർച്ചയായും മഹാപ്രഭുവിന് നിങ്ങളെക്കാൾ പ്രിയങ്കരനായി മറ്റാരുമില്ല. അന്യസന്യാസീര വസ്ത്ര തുമിധര ശിരേ കോനൈചേഹായ ഇഹ പാരെ സാഹിബാര. എന്നിട്ട് നിങ്ങൾ മറ്റൊരു സന്യാസിയാൽ നൽകപ്പെട്ട വസ്ത്രം നിങ്ങളുടെ ശിരസിൽ കെട്ടിയിരിക്കുന്നു. ഇത്തരം പെരുമാറ്റം ആർക്കാണ് സഹിക്കാൻ കഴിയുക? സനാതന ഗോസ്വാമി പറഞ്ഞു: എന്റെ പ്രിയപ്പെട്ട ജഗദാനന്ദ പണ്ഡിത, അങ്ങ് അഭിജ്ഞനായ ഒരു സാധു പണ്ഡിതനാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് നിങ്ങളെക്കാൾ പ്രിയപ്പെട്ട മറ്റാരുമില്ല. ശ്രീ ചൈതന്യ മഹാപ്രഭുവിലുള്ള ഈ വിശ്വാസം തികച്ചും നിങ്ങൾക്ക് അനുയോജ്യമാണ്. പക്ഷെ നിങ്ങൾ അത് പ്രകടിപ്പിക്കാത്ത പക്ഷം എനിക്ക് ആ വിശ്വാസം മനസ്സിലാക്കാൻ എങ്ങനെ സാധിക്കും? ആ വസ്ത്രം ഞാൻ എന്റെ ശിരസിൽ ബന്ധിച്ചത് ഏത് ലക്ഷ്യത്തിലാണോ ആ ലക്ഷ്യം ഇപ്പോൾ സഫലമായി. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾക്ക് ശ്രീ ചൈതന്യ മഹാപ്രഭുവിലുള്ള അസാധാരണമായ പ്രേമം ഞാൻ പ്രത്യക്ഷത്തിൽ കണ്ടു. ഈ കാവ്യവസ്ത്രം ഒരു വൈഷ്ണവന് ധരിക്കാൻ യോജിച്ചതല്ല. അതിനാൽ എനിക്ക് അതുകൊണ്ട് ഒരു ഉപയോഗമില്ല. ഞാനിത് മറ്റാർക്കെങ്കിലും നൽകും. ജഗന്നാഥ പണ്ഡിതൻ പാചകം പൂർത്തിയാക്കിയപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് ഭക്ഷണം സമർപ്പിച്ചു. അതിനുശേഷം അദ്ദേഹവും സനാതന ഗോസ്വാമിയും ഇരുന്ന് പ്രസാദം ഭക്ഷിച്ചു. പ്രസാദം ഭക്ഷിച്ചതിനു ശേഷം അവർ പരസ്പരം ആലിംഗനം ചെയ്യുകയും ഭഗവാൻ ചൈതന്യനിൽ നിന്നുള്ള വേർപാട് മൂലം കരയുകയും ചെയ്തു. അവർ ഈ വിധത്തിൽ വൃന്ദാവനത്തിൽ 2 മാസം ചെലവഴിച്ചു. അവസാനം ഇരുവർക്കും ശ്രീ ചൈതന്യ മഹാപ്രഭുവിൽ നിന്നുള്ള വേർപാടിന്റെ ദുഃഖം സഹിക്കാൻ കഴിയാതെ ജഗദാനന്ദ പണ്ഡിതൻ അതിനാൽ മഹാപ്രഭുവിന്റെ സന്ദേശം സനാതന ഗോസ്വാമിയെ അറിയിച്ചു: ഞാനും വൃന്ദാവനത്തിലേക്ക് വരുന്നുണ്ട്. ദയവായി എനിക്ക് താമസിക്കുവാൻ ഒരു സ്ഥലം ക്രമീകരിക്കണം. സനാതന ഗോസ്വാമി ജഗദാനന്ദ പണ്ഡിതന് ജഗന്നാഥപുരിയിലേക്ക് തിരിച്ചു പോകാൻ അനുവാദം നൽകിയപ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് വേണ്ടിയുള്ള ചില ഉപഹാരങ്ങൾ അദ്ദേഹം ജഗദാനന്ദ പണ്ഡിതന്റെ പക്കൽ നൽകി. രാസലീല നടന്ന സ്ഥലത്തു നിന്നുള്ള കുറച്ചു മണ്ണും ഗോവർദ്ധനഗിരിയിൽ നിന്നുള്ള ഒരു ശിലയും ഉണങ്ങി പക്വമായ പീലു ഫലങ്ങളും ചെറിയ ശംഖുകളുടെ ഒരു മാലയും അടങ്ങുന്നതായിരുന്നു ഉപഹാരങ്ങൾ. അപ്രകാരം ജഗദാനന്ദ പണ്ഡിതൻ ഈ ഉപഹാരങ്ങളെല്ലാം എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ യാത്ര ആരംഭിച്ചു. അദ്ദേഹത്തിന് വിട നൽകുമ്പോൾ സനാതന ഗോസ്വാമി എന്നാൽ വളരെ അസ്വസ്ഥനായിരുന്നു. അതിനുശേഷം വളരെ പെട്ടെന്ന് സനാതന ഗോസ്വാമി ശ്രീ ചൈതന്യ മഹാപ്രഭു വൃന്ദാവനത്തിൽ വരുമ്പോൾ താമസിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം കണ്ടുപിടിച്ചു. ദ്വാദശാദിത്യ ടില എന്നു പേരുള്ള ഉയർന്ന പ്രദേശത്തെ ഒരു ക്ഷേത്രമായിരുന്നു അത്. സനാതന ഗോസ്വാമി ആ ക്ഷേത്രം വൃത്തിയാക്കിയും അറ്റകുറ്റപ്പണികൾ നടത്തിയും സൂക്ഷിച്ചു. അതിനു മുന്നിൽ അദ്ദേഹം ചെറിയൊരു കുടിൽ നിർമ്മിച്ചു. ഇതിനിടയിൽ ജഗദാനന്ദ പണ്ഡിതൻ അതിവേഗം സഞ്ചരിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനും അദ്ദേഹത്തിന്റെ ഭക്തർക്കും വളരെ സന്തോഷം പകർന്നുകൊണ്ട് ജഗന്നാഥപുരിയിൽ എത്തിച്ചേർന്നു. ജഗദാനന്ദ പണ്ഡിതൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാദകമലങ്ങളിൽ പ്രാർത്ഥനകൾ സമർപ്പിച്ചതിനു ശേഷം എല്ലാവർക്കും നമസ്കാരങ്ങൾ അർപ്പിച്ചു. ഭഗവാൻ അപ്പോൾ ജഗദാനന്ദനെ ഗാഠമായി ആലിംഗനം ചെയ്തു. ജഗദാനന്ദ പണ്ഡിതൻ സനാതന ഗോസ്വാമിയുടെ നാമത്തിൽ ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിച്ചു. അതിനുശേഷം അദ്ദേഹം രാസനൃത്തം നടന്ന സ്ഥലത്തെ മണ്ണും മറ്റു ഉപഹാരങ്ങളും ഭഗവാന് നൽകി. ശ്രീ ചൈതന്യ മഹാപ്രഭു പീലു ഫലം ഭക്തന്മാർക്ക് വിതരണം ചെയ്തിട്ട് മറ്റെല്ലാ സമ്മാനങ്ങളും സൂക്ഷിച്ചു വെച്ചു. ഈ പീലു ഫലം വൃന്ദാവനത്തിൽ നിന്നായതുകൊണ്ട് എല്ലാവരും അതീവ ആനന്ദത്തോടെ അത് ഭക്ഷിച്ചു. ഏത് ഭക്തർക്കാണോ പീലു ഫലത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നത് അവർ അവയുടെ വിത്തുകൾ നക്കി. എന്നാൽ അവ എന്തെന്ന് അറിവില്ലായിരുന്ന ബംഗാളി ഭക്തർ വിത്തുകൾ ചവക്കുകയും വിഴുങ്ങുകയും ചെയ്തു. വിത്തുകൾ ചവച്ചവരുടെ നാവ് എരിവുള്ള മുളക് ചവച്ചാൽ എന്നതുപോലെ നീറി. അപ്രകാരം വൃന്ദാവനത്തിൽ നിന്നുള്ള പീലു ഫലം കഴിച്ചതും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു ലീലയായി. ജഗദാനന്ദ പണ്ഡിതൻ വൃന്ദാവനത്തിൽ നിന്നും മടങ്ങി വന്നപ്പോൾ എല്ലാവരും ഉല്ലാസഭരിതരായി. അപ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥപുരിയിൽ വസിച്ച് അദ്ദേഹത്തിന്റെ ലീലകൾ ആസ്വദിച്ചു. ഒരു ദിവസം ഭഗവാൻ യമേശ്വര ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഒരു ദേവദാസി ഗായിക ജഗന്നാഥ ക്ഷേത്രത്തിൽ പാടാൻ ആരംഭിച്ചു. അവർ മധുരമുള്ള സ്വരത്തിൽ ഒരു ഗുഞ്ചാരി രാഗം ആലപിച്ചു. വിഷയം ജയദേവ ഗോസ്വാമിയുടെ ഗീതാ ഗോവിന്ദം ആയതിനാൽ ഗാനം ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിച്ചു. ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് ഗീതാ ഗോവിന്ദം, അല്ലെ, ജയദേവ ഗോസ്വാമിയുടെ.
കുറെ ദൂരെ നിന്ന് ഗാനം കേട്ട ശ്രീചൈതന്യ മഹാപ്രഭു തൽക്ഷണം ഹർഷോന്മാദത്തിലായി. ആ ഗാനം ആലപിക്കുന്നത് പുരുഷനാണോ സ്ത്രീയാണോ എന്ന് മഹാപ്രഭു അറിഞ്ഞില്ല. ഭഗവാൻ പാടുന്ന വ്യക്തിയെ കണ്ടുമുട്ടുവാൻ ആനന്ദാതിരേകത്താൽ ഓടുമ്പോൾ ശരീരത്തിൽ കുറ്റിച്ചെടികളിലെ മുള്ളുകൾ തുളച്ചു കയറി. ശരീരത്തിലെ മുള്ളുകൾ തറയുന്നതിന് വേദന അറിയാതെ ഓടുകയായിരുന്ന ഭഗവാന്റെ പിന്നാലെ ഗോവിന്ദൻ അതിവേഗത്തിൽ ഓടി. ശ്രീചൈതന്യ മഹാപ്രഭു അതിദ്രുതം ഓടുകയായിരുന്നു. ആ പെൺകുട്ടി വളരെ കുറച്ച് മാത്രം അകലെയുമായിരുന്നു. ഗോവിന്ദൻ പെട്ടെന്ന് ഭഗവാന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞു, ആ പാടുന്നതൊരു സ്ത്രീയാണ്. സ്ത്രീ എന്ന വാക്ക് കേട്ട ഉടനെ മഹാപ്രഭു ബാഹ്യബോധത്തിലാവുകയും പെട്ടെന്ന് പുറന്തിരിക്കുകയും ചെയ്തു. എന്റെ പ്രിയപ്പെട്ട ഗോവിന്ദ, മഹാപ്രഭു പറഞ്ഞു, നീ എന്റെ ജീവൻ രക്ഷിച്ചു. ഞാനൊരു സ്ത്രീയുടെ ശരീരം സ്പർശിച്ചിരുന്നെങ്കിൽ തീർച്ചയായും ഞാൻ മരിക്കുമായിരുന്നു. നിന്നോടുള്ള എന്റെ കടം തിരിച്ചു നൽകാൻ എനിക്ക് കഴിയില്ല. ഗോവിന്ദൻ മറുപടി പറഞ്ഞു, ഭഗവാൻ ജഗന്നാഥനാണ് രക്ഷിച്ചത്. ഞാൻ കേവലം നിസ്സാരനാണ്. പ്രഭു കഹെ ഗോവിന്ദ മോരാ സംഗേരെ ഹിബാം യഹാൻ ദാഹാൻ മോരാ രക്ഷയ സാവധാന ഹൈബാം. ശ്രീ ചൈതന്യ മഹാപ്രഭു മറുപടി പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഗോവിന്ദ, നീ എല്ലായ്പ്പോഴും എന്റെ കൂടെ ഉണ്ടാവണം. എവിടെയും എല്ലായിടത്തും അപായമുണ്ട്. അതിനാൽ നീ എന്നെ വളരെ ശ്രദ്ധയോടെ സംരക്ഷിക്കണം. ഇത് പറഞ്ഞതിന് ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു സ്വന്തം ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. ഈ സംഭവത്തെക്കുറിച്ച് കേട്ടപ്പോൾ സ്വരൂപ് ദാമോദരനും മഹാപ്രഭുവിന്റെ മറ്റു പരിചാരകരും വളരെയധികം ഭയന്നു. അല്ലെ, ഒരു സന്യാസിയാണ്. ഒരു സന്യാസി ഒരിക്കലും ഒരു സ്ത്രീയുമായിട്ട് അടുത്തിടപഴകാനേ പാടില്ല. അവരുടെ എന്താ പറയാ ശബ്ദം പോലും കേൾക്കാൻ പാടില്ല എന്ന് പറയും. എന്നാൽ ഇതൊക്കെ ലീലയുടെ ഭാഗമായിട്ടാണ് ഭഗവാൻ കാണിച്ചു തരുന്നതാണ്. ഓരോ സന്യാസിമാരും എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ഭഗവാൻ തന്നെ കാണിച്ചു തരുന്നു. ആ സമയത്ത് തപൻ മിശ്രയുടെ പുത്രനായ രഘുനാഥ ഭട്ടാചാര്യൻ എല്ലാ ചുമതലകളും ഗൃഹവും ഉപേക്ഷിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ കാണണമെന്ന ഉദ്ദേശത്തോടെ പുറപ്പെട്ടു. രഘുനാഥ ഭട്ടൻ അദ്ദേഹത്തിന്റെ സാമഗ്രികളെല്ലാം വഹിക്കാൻ ഒരു ഭൃത്യനെ അകമ്പടി കൂട്ടി വാരണാസിയിൽ നിന്നും പുറപ്പെട്ട് ബംഗാളിലുള്ള പാതയിലൂടെ യാത്ര ചെയ്തു. രഘുനാഥ ഭട്ട ഗോസ്വാമി എന്ന് പറയുന്നത് ഷഡ് ഗോസ്വാമിമാരിൽ പ്രധാനപ്പെട്ടുള്ളതാണ്. ബംഗാളിൽ വെച്ച് അദ്ദേഹം രാമദാസ വിശ്വാസനെ കണ്ടുമുട്ടി. കായസ്ഥ സമുദായക്കാരനായ വിശ്വാസൻ രാജാവിന്റെ കാര്യദർശിമാരിൽ ഒരവനായിരുന്നു. രാമദാസ വിശ്വാസൻ എല്ലാ വേദശാസ്ത്രങ്ങളിലും ഉയർന്ന പാണ്ഡിത്യമുള്ളവനായിരുന്നു. പ്രശസ്തമായ ഗ്രന്ഥമായ കാവ്യപ്രകാശത്തിന്റെ ഒരു അധ്യാപകനായ അദ്ദേഹം രഘുനാഥന്റെ അഥവാ ഭഗവാൻ രാമചന്ദ്രന്റെ ഒരു ഉന്നത ഭക്തനും ഉപാസകനുമായിരുന്നു. രാമദാസൻ സർവവും പരിത്യജിച്ചിട്ട് ജഗന്നാഥ ഭഗവാന്റെ ദർശനം എടുക്കുവാൻ പോവുകയായിരുന്നു. യാത്രക്കിടയിൽ അദ്ദേഹം ദിവസം 24 മണിക്കൂറും ഭഗവാൻ രാമന്റെ ദിവ്യനാമം ജപിക്കുമായിരുന്നു. അദ്ദേഹം രഘുനാഥ ഭട്ടരെ വഴിയിൽ കണ്ടുമുട്ടിയപ്പോൾ രഘുനാഥരുടെ സാധന സാമഗ്രികൾ എടുക്കുകയും അവ ശിരസിൽ വഹിക്കുകയും ചെയ്തു. രാമദാസൻ രഘുനാഥ ഭട്ടരെ നാനാവിധത്തിൽ സേവിച്ചും അദ്ദേഹത്തിന്റെ കാലുകൾ തിരുമുക പോലും ചെയ്തു. ഈ സേവനങ്ങൾ സ്വീകരിക്കുന്നതിൽ രഘുനാഥ ഭട്ടർക്ക് സങ്കോചമുണ്ടായി. നിങ്ങൾ ആദരണീയനായ ഒരു മാന്യ വ്യക്തിയും അഭിജ്ഞനായ പണ്ഡിതനും ഒരു മഹാഭക്തനുമാണ്. രഘുനാഥ ഭട്ട പറഞ്ഞു, ദയവായി എന്നെ സേവിക്കാൻ ശ്രമിക്കരുത്. എനിക്കൊപ്പം സന്തോഷത്തോടെ വരിക മാത്രം ചെയ്യുക. രാമദാസൻ മറുപടി പറഞ്ഞു, ഞാനൊരു ശൂദ്രൻ, ഒരു പതിതാത്മാവാണ്. ഒരു ബ്രാഹ്മണനെ സേവിക്കുക എന്റെ കർത്തവ്യം, ധാർമ്മിക തത്വവുമാണ്. അതുകൊണ്ട് ദയവായി ശങ്കിക്കരുത്. ഞാൻ അങ്ങയുടെ ഭൃത്യനാണ്. അങ്ങേക്ക് സേവനമനുഷ്ഠിക്കുമ്പോൾ എന്റെ ഹൃദയം ആഹ്ലാദ നിർഭരമായി തീരുന്നു. അപ്രകാരം രാമദാസൻ രഘുനാഥ ഭട്ടന്റെ യാത്രാ സാമഗ്രികൾ വഹിക്കുകയും അദ്ദേഹത്തെ ആത്മാർത്ഥമായി സേവിക്കുകയും ചെയ്തു. അദ്ദേഹം രാവും പകലും ഒരുപോലെ ഭഗവാൻ രാമചന്ദ്രന്റെ ദിവ്യനാമം തുടർച്ചയായി കീർത്തനം ചെയ്തു. ഈ രീതിയിൽ സഞ്ചരിച്ച് രഘുനാഥ ഭട്ടൻ വളരെ വേഗം ജഗന്നാഥപുരിയിലെത്തി. അവിടെ അത്യാനന്ദപൂർവം ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ സന്ധിച്ച അദ്ദേഹം അവിടുത്തെ പാതാരവിന്ദങ്ങളിൽ വീണു. രഘുനാഥ ഭട്ട ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഒരു ദണ്ഡ് പോലെ നേരെ വീണു. അപ്പോൾ അദ്ദേഹം ആരായിരുന്നുവെന്ന് ശരിക്കും അറിഞ്ഞ മഹാപ്രഭു അദ്ദേഹത്തെ ആശ്ലേഷിച്ചു. രഘുനാഥൻ തപൻ മിശ്രയുടെയും ചന്ദ്രശേഖരന്റെയും നാമധേയത്തിൽ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാതാരവിന്ദങ്ങളിൽ ആദരപൂർണമായ പ്രണാമങ്ങൾ അർപ്പിക്കുകയും ഭഗവാൻ അവരെ കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. നിങ്ങൾ ഇവിടെ വന്നത് വളരെ നന്നായി, ഭഗവാൻ പറഞ്ഞു. ഇപ്പോൾ പോയി കമലലോചനായ ഭഗവാൻ ജഗന്നാഥനെ കാണുക. ഇന്ന് നിങ്ങൾ ഇവിടെ എന്റെ വസതിയിലായിരിക്കും പ്രസാദം ഭക്ഷിക്കുന്നത്. രഘുനാഥ ഭട്ടന് താമസ സൗകര്യം ക്രമീകരിക്കുവാനും അദ്ദേഹത്തെ സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ നേതൃത്വത്തിലുള്ള ഭക്തർക്ക് പരിചയപ്പെടുത്താനും ഭഗവാൻ ഗോവിന്ദനോട് ആവശ്യപ്പെട്ടു.
പ്രകാരം രഘുനാഥ ഭട്ട ശ്രീചൈതന്യ മഹാപ്രഭുവിനൊപ്പം 8 മാസം തുടർച്ചയായി താമസിക്കുകയും ഭഗവാന്റെ കാരുണ്യത്താൽ അദ്ദേഹത്തിന് അനുദിനം അതീന്ദ്രിയ ആനന്ദം വർദ്ധിക്കുന്നതായി അനുഭവപ്പെടുകയും ചെയ്തു. അദ്ദേഹം ചോറും പലവിധ പച്ചക്കറികളും പാചകം ചെയ്ത് ശ്രീചൈതന്യ മഹാപ്രഭുവിനെ ഇടയ്ക്കിടെ തന്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചു. രഘുനാഥ ഭട്ട വിദഗ്ധനായ ഒരു പാചകക്കാരനായിരുന്നു. അദ്ദേഹം പാചകം ചെയ്യുന്നത് എന്തും അമൃതിന് തുല്യം രുചികരമായിരുന്നു. അദ്ദേഹം തയ്യാറാക്കുന്ന വിഭവങ്ങളെല്ലാം ശ്രീചൈതന്യ മഹാപ്രഭു വളരെ സംതൃപ്തിയോടെ ഭുജിക്കും. മഹാപ്രഭു സംതൃപ്തനായതിനു ശേഷം രഘുനാഥ ഭട്ട മഹാപ്രഭുവിന്റെ ഉച്ഛിഷ്ടങ്ങൾ ഭക്ഷിക്കും. രാമദാസ വിശ്വാസം ശ്രീചൈതന്യ മഹാപ്രഭുവിനെ കണ്ടപ്പോൾ അത് അവരുടെ പ്രഥമ സമാഗമം ആയിരുന്നെങ്കിലും ഭഗവാൻ അദ്ദേഹത്തോട് പ്രത്യേക കാരുണ്യമൊന്നും പ്രകടിപ്പിച്ചില്ല. രാമദാസ വിശ്വാസൻ ഹൃദയത്തിനുള്ളിൽ ഭഗവാന്റെ അസ്തിത്വത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു അവ്യക്തിഗതവാദിയും സ്വന്തം പഠിപ്പിൽ വളരെ അഹങ്കരിക്കുന്നവരുമായിരുന്നു. ശ്രീചൈതന്യ മഹാപ്രഭു സർവജ്ഞനായ പരമദിവ്യോത്തമ പുരുഷനായതിനാൽ അവരിൽ എല്ലാവരുടെയും ഹൃദയം മനസ്സിലാക്കാൻ കഴിയും. അപ്രകാരം അദ്ദേഹം ഈ കാര്യങ്ങളെല്ലാം ഗ്രഹിച്ചു. രാമദാസ വിശ്വാസം പിന്നീട് ജഗന്നാഥപുരിയിൽ താമസിക്കുകയും പട്ടനായക കുടുംബത്തെ കാവ്യപ്രകാശം എന്ന ഗ്രന്ഥം പഠിപ്പിക്കുകയും ചെയ്തു. 8 മാസത്തിന് ശേഷം ശ്രീചൈതന്യ മഹാപ്രഭു രഘുനാഥ ഭട്ടനെ വിട നൽകുകയും അദ്ദേഹം വിവാഹം ചെയ്യുന്നത് തുറന്ന് വിലക്കുകയും ചെയ്തു. വിവാഹം ചെയ്യരുത് മഹാപ്രഭു പറഞ്ഞു. ശ്രീചൈതന്യ മഹാപ്രഭു രഘുനാഥ ഭട്ടരോട് പറഞ്ഞു, നിങ്ങൾ ഭവനത്തിൽ തിരിച്ചു ചെല്ലുമ്പോൾ ഭക്തരായ നിങ്ങളുടെ വൃദ്ധ മാതാപിതാക്കൾക്ക് സേവനം അനുഷ്ഠിക്കുകയും ഈശ്വര സാക്ഷാത്കാരം സിദ്ധിച്ചിട്ടുള്ള ഒരു പരിശുദ്ധ വൈഷ്ണവനിൽ നിന്നും ശ്രീമദ് ഭാഗവതം പഠിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്രീചൈതന്യ മഹാപ്രഭു ഇങ്ങനെ പര്യവസാനിപ്പിച്ചു. നീലാചലത്തിലേക്ക് ജഗന്നാഥപുരിയിലേക്ക് വീണ്ടും വരിക. ഇത് പറഞ്ഞതിന് ശേഷം മഹാപ്രഭു അവിടുത്തെ സ്വന്തം കണ്ടിമാല രഘുനാഥ ഭട്ടരുടെ കണ്ടത്തിൽ ധരിപ്പിച്ചു. മഹാപ്രഭു സ്വന്തം കണ്ണിമാല ഊരിയിട്ട് രഘുനാഥ ഭട്ടരുടെ കഴുത്തിൽ ധരിപ്പിച്ചു. അപ്പോൾ മഹാപ്രഭു അദ്ദേഹത്തെ ആശ്ലേഷിക്കുകയും വിട നൽകുകയും ചെയ്തു. ഹർഷോന്മാദ പ്രേമത്തിൽ ആമഗ്നനായ രഘുനാഥ ഭട്ട ശ്രീചൈതന്യ മഹാപ്രഭുവിൽ നിന്നുള്ള ആസന്നമായ വേർപാട് മൂലം കരയാൻ തുടങ്ങി. ശ്രീചൈതന്യ മഹാപ്രഭുവിൽ നിന്നും സ്വരൂപ് ദാമോദര ഗോസ്വാമിയുടെ നേതൃത്വത്തിലുള്ള ഭക്തരിൽ നിന്നും അനുവാദം വാങ്ങിയതിനു ശേഷം രഘുനാഥ ഭട്ട വാരണാസിയിലേക്ക് തിരിച്ചുപോയി. ശ്രീചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ അനുസരിച്ച് അദ്ദേഹം 4 വർഷത്തേക്ക് തുടർച്ചയായി അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾക്ക് സേവനമനുഷ്ഠിച്ചു. അദ്ദേഹം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച ഒരു വൈഷ്ണവരിൽ നിന്നും പതിവായി ശ്രീമദ് ഭാഗവതം പഠിക്കുകയും ചെയ്തു. അനന്തരം കാശിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ അദ്ദേഹം വെടിയുകയും അതോടെ അദ്ദേഹം വിരക്തനായി തീരുകയും ചെയ്തു. അതിനാൽ അദ്ദേഹം ഭഗവാനുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് അദ്ദേഹം ഭവനവുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സമീപത്തേക്ക് വീണ്ടും തിരിച്ചുപോയി. മാതാപിതാക്കൾക്കൊക്കെ സേവനം ചെയ്തിട്ട് അവര് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോയതിനു ശേഷം വീടൊക്കെ വിട്ടിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അടുത്തേക്ക് തിരിച്ചു പോയതായിട്ട് വന്നു. മുമ്പെന്ന പോലെ രഘുനാഥൻ ശ്രീ ചൈതന്യ മഹാപ്രഭുവിനൊപ്പം 8 മാസം തുടർച്ചയായി താമസിച്ചു. അതിനുശേഷം മഹാപ്രഭു അദ്ദേഹത്തിന് ഇനി പറയും വിധം ആജ്ഞ നൽകി. അമാരാജ്ഞായ രഘുനാഥ യാഹ വൃന്ദാവനെ താഹനിയാന രഹരൂപ സനാതനസ്ഥാനെ. എന്റെ പ്രിയപ്പെട്ട രഘുനാഥ, എന്റെ ആജ്ഞ അനുസരിച്ച് വൃന്ദാവനത്തിലേക്ക് പോകൂ. അവിടെ രൂപഗോസ്വാമിയുടെയും സനാതന ഗോസ്വാമിയുടെയും സംരക്ഷണത്തിൽ കഴിയൂ. ഭാഗവത പട സദാ ലഹ കൃഷ്ണനാമ അജിരെ കരീബേന കൃപ കൃഷ്ണ ഭഗവാൻ. വൃന്ദാവനത്തിൽ ചെന്നിട്ട് ഹരേ കൃഷ്ണ മന്ത്രം ദിവസം 24 മണിക്കൂറും ജപിക്കുകയും ശ്രീമദ് ഭാഗവതം തുടർച്ചയായി വായിക്കുകയും ചെയ്യണം. പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ വളരെ പെട്ടെന്ന് നിങ്ങളുടെ മേൽ കാരുണ്യം ചെയ്യും. ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞു കൊടുക്കുന്ന രഘുനാഥ ഭട്ടഗോസ്വാമിയോട് വൃന്ദാവനത്തിൽ ചെന്നിട്ട് സദാസമയവും ഭഗവാന്റെ തിരുനാമം ജപിക്കുക. 24 മണിക്കൂർ ശ്രീമദ് ഭാഗവതം തുടർച്ചയായിട്ട് വായിക്കാനും പറയുന്നു. അങ്ങനെയാണെങ്കിൽ കൃഷ്ണൻ പെട്ടെന്ന് തന്നെ കാരുണ്യം ചെയ്യും. ഇത് പറഞ്ഞതിന് ശേഷം ശ്രീ ചൈതന്യ മഹാപ്രഭു രഘുനാഥ ഭട്ടനെ ആലിംഗനം ചെയ്യുകയും മഹാപ്രഭുവിന്റെ കൃപയാൽ രഘുനാഥൻ കൃഷ്ണനോടുള്ള പ്രേമ പാരവശ്യത്താൽ ഉത്തേജിതനാവുകയും ചെയ്തു. ഒരു ഉത്സവ സമയത്ത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിന് കുറച്ച് സുഗന്ധദ്രവ്യങ്ങൾ അടങ്ങാത്ത
താമ്പൂലവും 21 അടിയോളം നീളമുള്ള തുളസി ഇലകൾ കൊണ്ട് നിർമ്മിച്ച ഒരു മാലയും നൽകപ്പെട്ടു. മാല ഭഗവാൻ ജഗന്നാഥൻ ധരിച്ചതായിരുന്നു. ശ്രീചൈതന്യ മഹാപ്രഭു ആ മാലയും താമ്പൂലവും രഘുനാഥ ഭട്ടന് നൽകുകയും അദ്ദേഹം അവയെ ആരാധനാമൂർത്തി എന്ന പോലെ സ്വീകരിക്കുകയും വളരെ ശ്രദ്ധാപൂർവം സൂക്ഷിച്ചു വെക്കുകയും ചെയ്തു. രഘുനാഥ ഭട്ട ശ്രീ ചൈതന്യ മഹാപ്രഭുവിൽ നിന്നും അനുവാദം വാങ്ങി വൃന്ദാവനത്തിലേക്ക് പോയി. അവിടെ എത്തിയ അദ്ദേഹം സ്വയം രൂപ സനാതന ഗോസ്വാമിമാരുടെ സംരക്ഷണത്തിന് കീഴിലായി. രൂപന്റെയും സനാതന്റെയും സഹവാസത്തിൽ ഭാഗവതം ചൊല്ലുമ്പോൾ രഘുനാഥ ഭട്ട കൃഷ്ണനോടുള്ള പ്രേമാവേശത്തിൽ പരവേശനായി. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്താൽ അദ്ദേഹത്തിന് ഹർഷോന്മാദ പ്രേമത്തിന്റെ ലക്ഷണങ്ങൾ കണ്ണുനീരും വിറയലും ശബ്ദത്തിൽ പതർച്ചയും അനുഭവപ്പെട്ടു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ കണ്ണുനീർ നിറയുകയും കണ്ടമിടറുകയും ചെയ്തു. അതിനാൽ അദ്ദേഹത്തിന് ശ്രീമദ് ഭാഗവതം ചൊല്ലാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ ശബ്ദം ഒരു കുയിലിൻ്റെതുപോലെ വളരെ മധുരമുള്ളതായിരുന്നു. അദ്ദേഹം ശ്രീമദ് ഭാഗവത്തിന്റെ ഓരോ ശ്ലോകവും 3-4 രാഗങ്ങളിൽ ചൊല്ലുമായിരുന്നു. അപ്രകാരം അദ്ദേഹത്തിന്റെ പാരായണം കേൾക്കുവാൻ വളരെ മാധുര്യമുള്ളതായിരുന്നു. അദ്ദേഹം കൃഷ്ണന്റെ സൗന്ദര്യത്തെക്കുറിച്ചും മാധുര്യത്തെക്കുറിച്ചും ചൊല്ലുമ്പോഴും കേൾക്കുമ്പോഴും പ്രേമോന്മാദത്തിൽ നിമഗ്നനാവുകയും മറ്റെല്ലാം വിസ്മരിക്കുകയും ചെയ്യും. അപ്രകാരം രഘുനാഥ ഭട്ടൻ ഭഗവാൻ ഗോവിന്ദന്റെ ചരണാരവിന്ദങ്ങളിൽ പൂർണ്ണമായി ആത്മസമർപ്പണം ചെയ്യുകയും ആ ചരണാരവിന്ദങ്ങൾ അദ്ദേഹത്തിന്റെ ജീവനും ആത്മാവുമായി തീരുകയും ചെയ്തു. അതിനെ തുടർന്ന് രഘുനാഥ ഭട്ട അദ്ദേഹത്തിന്റെ ശിഷ്യരോട് ഗോവിന്ദന് വേണ്ടിയിട്ട് ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ ആജ്ഞാപിച്ചു. അദ്ദേഹം ഗോവിന്ദന് വേണ്ടി പുല്ലാങ്കുഴലും മകര മത്സ്യത്തിന്റെ ആകൃതിയിലുള്ള കർണാഭരണങ്ങൾ ഉൾപ്പെടെ നാനാ തരത്തിലുള്ള ആഭരണങ്ങളും തയ്യാറാക്കി. രഘുനാഥ ഭട്ട ഭൗതിക ലോകത്തിലെ ഒന്നിനെയും കുറിച്ച് കേൾക്കുകയോ പറയുകയോ ചെയ്തില്ല. അദ്ദേഹം രാവും പകലും ഒരുപോലെ കൃഷ്ണനെ കുറിച്ച് ചർച്ച ചെയ്യുകയും ഭഗവാനെ ആരാധിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു വൈഷ്ണവനെ നിന്ദിക്കുന്നത് കേൾക്കുകയോ ഒരു വൈഷ്ണവന്റെ തെറ്റായ പെരുമാറ്റത്തെക്കുറിച്ച് പറയുന്ന സംഭാഷണങ്ങൾക്ക് ചെവി കൊടുക്കുകയോ ചെയ്യുമായിരുന്നില്ല. എല്ലാവരും കൃഷ്ണന്റെ സേവനത്തിൽ വ്യാപൃതരാകുന്നത് മാത്രം അദ്ദേഹം അറിഞ്ഞു. അദ്ദേഹം മറ്റൊന്നും മനസ്സിലാക്കിയില്ല. രഘുനാഥ ഭട്ട ഗോസ്വാമി ഭഗവാൻ കൃഷ്ണന്റെ സ്മരണയിൽ മുഴുകുമ്പോൾ ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തിന് നൽകിയ തുളസിമാലയും ഭഗവാൻ ജഗന്നാഥന്റെ പ്രസാദവും എടുത്ത് രണ്ടും ഒരുമിച്ച് ബന്ധിച്ച് കണ്ടത്തിൽ ധരിക്കുമായിരുന്നു. പ്രകാരം ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രഭാവപൂർണമായ കാരുണ്യത്തെപ്പറ്റി ഞാൻ വർണ്ണിച്ചു. ആ കാരുണ്യത്താൽ രഘുനാഥ ഭട്ട ഗോസ്വാമി കൃഷ്ണനോടുള്ള അനർഗളമായ പ്രേമോന്മാദത്താൽ പരവശനായി കാണപ്പെട്ടു. ജഗദാനന്ദേര കഹിൽ വൃന്ദാവന ഗമന താരമധ്യേ ദേവദാസീര ഗാനശ്രവണ മഹാപ്രഭുര രഘുനാഥേ കൃപാര പ്രേമഫല ഏക പരിച്ഛേദേന കഥ കഹിലുൻ സകലം. ഈ അധ്യായത്തിൽ 3 വിഷയങ്ങളെ പറ്റി ഞാൻ പറഞ്ഞു. ജഗദാനന്ദ പണ്ഡിതന്റെ വൃന്ദാവന സന്ദർശനത്തെ പറ്റിയും ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ ക്ഷേത്രത്തിൽ ദേവദാസിയുടെ ഗാനം കേട്ടതിനെ പറ്റിയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്താൽ രഘുനാഥ ഭട്ട ഗോസ്വാമി എങ്ങനെയാണ് കൃഷ്ണനോടുള്ള പ്രേമാനന്ദ ഭാവം നേടിയത് എന്നതിനെ പറ്റിയും സകല കഥ ശൂന്യ ശ്രദ്ധ കരി താന്റെ കൃഷ്ണ പ്രേമദന ദേനെ ഗൗരഹരി. ഈ വിഷയങ്ങളെല്ലാം ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ശ്രവിക്കുന്ന ഒരുവനെ മേൽ ശ്രീ ചൈതന്യ മഹാപ്രഭു ഗൗരഹരി കൃഷ്ണനോടുള്ള ഹർഷോന്മാദ പ്രേമാനന്ദ ഭാവം ചൊരിയും. ശ്രീരൂപ രഘുനാഥ പദേ യാരാശ ചൈതന്യ ചരിതാമൃത കഹേ കൃഷ്ണദാസ. ശ്രീരൂപ രഘുനാഥ ഗോസ്വാമിമാരുടെ പാതാരവിന്ദങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടും അവരുടെ കാരുണ്യം സദാ അഭിലഷിച്ചുകൊണ്ടും കൃഷ്ണദാസൻ എന്ന് ഞാൻ അവരുടെ തൃച്ചേവടികൾ പിന്തുടർന്നുകൊണ്ട് ശ്രീ ചൈതന്യ ചരിതാമൃതം വർണ്ണിക്കുന്നു. ശ്രീ ചൈതന്യ ചരിതാമൃതം അന്ത്യലീലയിലെ ജഗദാനന്ദ പണ്ഡിതന്റെ വൃന്ദാവന സന്ദർശനത്തെ പറ്റിയും ശ്രീ ചൈതന്യ മഹാപ്രഭു ജഗന്നാഥ ക്ഷേത്രത്തിൽ ദേവദാസിയുടെ ഗാനം കേട്ടതിനെ പറ്റിയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കാരുണ്യത്താൽ രഘുനാഥ ഭട്ട ഗോസ്വാമിക്ക് എങ്ങനെയാണ് കൃഷ്ണപ്രേമം നേടിയത് എന്നതിനെ പറ്റിയും വിവരിക്കുന്ന ഈ 13-ാം അധ്യായത്തിന്റെ ഭക്തി വേദാന്ത ഭാഷ്യം ഇപ്രകാരം സമ്പൂർണ്ണമാകും. പ്രഭുപാദ് ജയ് ഗുരു മഹാരാജ് കി ജയ്. നിതായ ഗൗര പ്രേമാനന്ദ ശ്രീ ചൈതന്യ ചരിതാമൃതം കി ജയ്. കൃഷ്ണദാസ് കവിരാജ് ഗോസ്വാമി കി ജയ്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഇന്നത്തെ ഭാഗങ്ങളിലെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. സംശയങ്ങളൊന്നും ഇല്ലാത്തവർക്ക് എക്സിറ്റ് ആവാം.
വാഞ്ചകൽപതരൂപശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമനം. അനന്തകോടി വൈഷ്ണവ വൃന്ദയ്ക്ക് ജയ. ശ്രീല പ്രഭുപാദിക്ക് ജയ. ഗുരുമരാജ് നിത്തായ ഹരേ കൃഷ്ണ.